രാവണപുത്രിയാണ് ജാനകി എന്ന രഹസ്യം രാവണനെ അറിയിക്കുന്നതിനായി ആ വൃദ്ധരാക്ഷസി പ്രായത്തെ തോൽപ്പിച്ച് പടികൾ കയറി രാവണന്റെ അന്തഃപുരത്തിലെത്തി. രാവണൻ രുദ്രവീണ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈദ്യരെ കണ്ടതും രാവണൻ ചോദിച്ചു, ജാനകിക്ക് കുഴപ്പമെന്തെങ്കിലും? ഇടറിയ ശബ്ദത്തിൽ ആ സത്യം പുറത്തു വന്നു. പ്രഭു, ജാനകി ജാനകി അങ്ങയുടെ പുത്രിയാണ്. വർഷങ്ങൾക്ക് മുൻപ് അങ്ങയുടെ കൈകളിലേക്ക് ഞാൻ വെച്ചു തന്ന കുഞ്ഞ്. അവളുടെ വിശിഷ്ടമായ ആ തൂവൽ മറുകുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ചിലപ്പോൾ ഈ കാര്യം പറയുന്നതിന് വേണ്ടിയായിരിക്കും ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. അതേ പ്രഭു, അവൾ അവിടുത്തെ മകളാണ്. ചലനമില്ലാത്ത പ്രതിമയെപ്പോലെ രാവണൻ സിംഹാസനത്തിൽ തന്നെ ഇരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിരുന്ന മണ്ഡോദരി കുപിതയായി. അവസാനം നിങ്ങൾ സ്വന്തം മകളുടെ മാംസത്തെയും മോഹിച്ചിരിക്കുന്നു അല്ലേ? കഷ്ടം. ഇനി എന്തിനാണ് ബ്രഹ്മാവിൻ്റെ വരം പരീക്ഷിക്കാൻ ഒരു മനുഷ്യനെ കാത്തിരിക്കുന്നത്? പോകൂ, പോയി ദേഹഹത്യ ചെയ്യൂ. മണ്ഡോദരിയുടെ വാക്കുകളിൽ രാവണൻ വളരെ വിഷാദനായി. മണ്ഡോദരിയോട് പറഞ്ഞു, നമ്മുടെ മകൾ. മണ്ഡോദരി, നീ പോയി ജാനകിയെ കാണൂ. എൻ്റെ ക്ഷമ അറിയിക്കൂ. അവളുടെ ഏത് ആഗ്രഹമാണെങ്കിലും നമുക്ക് സാധിച്ചു കൊടുക്കണം. മകളെ കാണാനുള്ള തിടുക്കത്തിൽ മണ്ഡോദരി അശോകവാടിയിലേക്ക് നടന്നു. അശോകവാടിയിലെത്തിയ മണ്ഡോദരി ജാനകിയുടെ കൈകളിൽ പിടിച്ചു ഒരുപാട് കരഞ്ഞു. പുത്രി, നീ നമ്മുടെ പുത്രിയാണ്. മണ്ഡോദരിയുടെ കൈകൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ജാനകി ചോദിച്ചു, നിങ്ങളാണോ മണ്ഡോദരി? നിങ്ങൾ രാവണന്റെ പുതിയ അഭ്യാസവുമായാണോ വന്നത്? അല്ല പുത്രി, മണ്ഡോദരി ഇടറിക്കൊണ്ട് പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് ജനിച്ച പുത്രിയാണ് നീ. ഇതെല്ലാം കേട്ട് ജാനകി കളിയാക്കിക്കൊണ്ട് മണ്ഡോദരിയോട് ചോദിച്ചു, ഞാൻ ജനകന്റെ പുത്രിയാണ്, രാവണന്റെ അല്ല. അല്ലെങ്കിലും സ്വന്തം മകളെയാണോ പിതാവ് കാമിക്കുന്നത്? ഹേ ലങ്കാറാണി, നിങ്ങളുടെ നാടകങ്ങൾക്ക് വിരാമമിടൂ. നമ്മുടെ സ്വാമി ഉടൻ തന്നെ ലങ്കയിലെത്തും. നിങ്ങളോട് പ്രതികാരം ചെയ്യും. നമ്മെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. കണ്ണീരോടെ തൻ്റെ പുത്രിയുടെ ആവശ്യങ്ങൾ മണ്ഡോദരി ആരാഞ്ഞു. നിനക്ക് എന്ത് വേണം പുത്രി? എന്ത് വേണമെങ്കിലും ഈ മാതാവിനോട് ആവശ്യപ്പെടാം. എങ്കിൽ നമ്മെ നമ്മുടെ സ്വാമിയുടെ അടുത്തേക്ക് തിരിച്ചയക്കൂ. ശേഷം തൻ്റെ സ്വാമിയോട് ക്ഷമയാചിക്കാൻ ലങ്കാനാഥിനോട് പറയൂ. അഭയം തേടുന്ന ആരെയും തൻ്റെ സ്വാമി ഉപദ്രവിക്കാറില്ല. പുത്രിയുടെ ആവശ്യം നിറവേറ്റാനായി മണ്ഡോദരി രാവണന്റെ അന്തഃപുരത്തിലേക്ക് നടന്നു. രാവണനെ എന്തോ അറിയിക്കുന്നതിനായി സഭയിലേക്ക് ഓടിക്കിതച്ചുകൊണ്ട് മേഘനാഥനെത്തി. പിതാവേ, നമ്മുടെ പശ്ചിമദിശയിലുള്ള കോട്ട തകർക്കപ്പെട്ടിരിക്കുന്നു. രാവണൻ അലറിക്കൊണ്ട് ചോദിച്ചു, ആർക്കാണ് ഇത്രയും ധിക്കാരം? ഒരു കൂട്ടം വാനരന്മാർ. അവർ ലങ്കയിലേക്ക് സേതു നിർമ്മിച്ചാണ് എത്തിയത്. മേഘനാഥൻ അറിയിച്ചു. പോകൂ, പടയൊരുക്കം ചെയ്യൂ. ജ്യേഷ്ഠനെ മയക്കത്തിൽ നിന്ന് ഉണർത്താനുള്ള ഏർപ്പാടുകൾ ചെയ്താലും. രാവണൻ കൽപ്പിച്ചു. മനസ്സ് ശാന്തമല്ലാത്തതുകൊണ്ട് രാവണന് ചന്ദ്രഹാസം എടുത്ത് യുദ്ധത്തിനിറങ്ങാൻ സാധിക്കുമായിരുന്നില്ല. ഉടൻ തന്നെ ഒരു കൂട്ടം രാക്ഷസ പടയാളികൾ കുംഭകർണനെ ഉണർത്താനായി പോയി. 6 മാസത്തിലായി നീണ്ട നിദ്രയിലായിരുന്നു കുംഭകർണൻ. നിദ്രയിൽ നിന്നും ഉണർന്ന കുംഭകർണൻ വാനരപ്പടയ്ക്കെതിരെ യുദ്ധം ചെയ്തു തുടങ്ങി. അശോകവാടിയിൽ നിന്നും മണ്ഡോദരി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് രാവണൻ ചോദിച്ചു, ജാനകി എന്താണ് പറഞ്ഞത്? അതറിയാൻ രാവണന് തിടുക്കമായി. മുൻപ് എവിടെയോ നഷ്ടപ്പെട്ട പിതൃത്വം രാവണിലേക്ക് വന്നു ചേർന്നു. അവളെ അവളുടെ പതിയുടെ അടുത്തേക്ക് തിരിച്ചയച്ചാലും പ്രഭു. ലങ്കയ്ക്ക് ഒരിക്കലും നൽകാനാവാത്ത സന്തോഷം നമ്മുടെ പുത്രിക്ക് അവളുടെ പതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. തിരിച്ചയച്ചാലും അവളോടും അവളുടെ സ്വാമിയോടും ക്ഷമ പറഞ്ഞാലും. അങ്ങനെ ചെയ്താൽ മാത്രമാണ് അവൾ നമ്മളെ മാതാപിതാക്കളായി അംഗീകരിക്കുകയുള്ളൂ. അവളുടെ പതിയുടെ അനുയായിയാണ് ലങ്കയെ അഗ്നിയാക്കാൻ ശ്രമിച്ച വാനരൻ. തിരിച്ചയച്ച് യുദ്ധം ഒഴിവാക്കിയാലും പ്രഭു. ജാനകിയെ തിരിച്ചയക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ രാവണൻ മണ്ഡോദരിയോട് നിർദ്ദേശിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന രാജഗുരു പറഞ്ഞു, അരുത് രാവണ. ജാനകിയെ തിരിച്ചയച്ചാൽ നശിക്കാൻ പോകുന്നത് ജാനകിയുടെ ജീവിതമാണ്. ഒരുപാട് അഗ്നി പരീക്ഷണങ്ങളും ഏകാന്ത ജീവിതമാണ് ജാനകിക്ക് ഇനി കാത്തിരിക്കുന്നത്. ഇല്ല, തൻ്റെ മകളോട് താൻ ചെയ്ത തെറ്റിനെ തനിക്ക് നൽകാവുന്ന ഏറ്റവും നല്ല പ്രത്യുപകാരം അവൾക്ക് സന്തോഷകരമായൊരു ജീവിതം നൽകുക എന്നുള്ളതാണ്. അവൾക്ക് ഇനിയും അത് പ്രാപ്തമായില്ലെങ്കിൽ, നരകത്തിലേക്കാണ് ഞാൻ അവളെ തള്ളിവിടുന്നതെങ്കിൽ എനിക്കൊരിക്കലും മനഃശാന്തി ലഭിക്കുന്നതില്ല. ഞാൻ ജാനകിയെ കാണാം, കണ്ട് സംസാരിക്കാം. ലങ്കയ്ക്ക് ഐശ്വര്യമായി എൻ്റെ മകളായി ഇവിടെ തന്നെ നിൽക്കാൻ ഞാൻ അവളോട് അഭ്യർത്ഥിക്കാം. അശോകവാടിയിലെത്തിയ രാവണൻ ജാനകിയുടെ അടുത്ത് പോയി തല താഴ്ത്തി നിന്ന്, പുത്രി, ഈ പിതാവിനോട് ക്ഷമിക്കൂ. നീ തരുന്ന ഏത് ശിക്ഷയും ഞാൻ ശിരസാൽ സ്വീകരിക്കുന്നതായിരിക്കും. പുച്ഛത്തോടെ ജാനകി പറഞ്ഞു. നീ ഭയപ്പെട്ടിരിക്കുന്നു ലങ്കാനാഥ.
മരണഭയം കാരണമാണ് നിന്റെ തലകൾ താഴ്ന്നിരിക്കുന്നത്. 10 തലകളുടെ ഭാരം നിനക്കിപ്പോൾ താങ്ങാനാവാതെയായിരിക്കുന്നു. ലങ്കയെ ഞാനും സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും ഞാൻ നശിപ്പിക്കുകയില്ല. പക്ഷെ നീ ചെയ്ത തെറ്റോർത്ത് പശ്ചാത്തപിച്ചു വേണം നീ മരിക്കാൻ. പുത്രി, മരണത്തേൽ ഇപ്പോൾ എനിക്ക് തെല്ലും ഭയമില്ല. പക്ഷേ ഇവിടെ നിന്നും പോയാൽ നീ അനുഭവിക്കാൻ ഇരിക്കുന്ന നരകജീവിതം അത് എത്ര കഠിനമായിരിക്കും. അതുകൊണ്ട് നീ പോകരുത്. നരകജീവിതമോ? ജാനകി ശോഭിച്ചു. അയോധ്യ എനിക്ക് സ്വർഗമായിരുന്നു. വനവാസവും എനിക്ക് സ്വർഗമായിരുന്നു. കാരണം ഇരുഭാഗങ്ങളിലും തന്നോടൊപ്പം തൻ്റെ സ്വാമി ഉണ്ടായിരുന്നു. തനിക്ക് നരകം ഇവിടെയാണ്, നിന്റെ ലങ്കാപുരിയിൽ. യുദ്ധഭൂമിയിൽ നിന്ന് പടനായകൻ ഓടിയെത്തി. പ്രഭു, കുംഭകർണനും മേഘനാഥനും വീണിരിക്കുന്നു. കോട്ടയുടെ രഹസ്യ കവാടങ്ങൾ വിഭീഷണൻ വാനരപ്പടയ്ക്ക് ചോർത്തിക്കൊടുത്തിരിക്കുന്നു. രാവണൻ ചന്ദ്രഹാസമെടുത്ത് അലറിക്കൊണ്ട് പറഞ്ഞു, വിഭീഷണന് വേണ്ടത് ലങ്കയെയും മണ്ഡോദരിയെയുമാണ്. ഈ യുദ്ധം മണ്ഡോദരിയെയും ലങ്കയെയും വിട്ടുകൊടുക്കാതിരിക്കാനും പിന്നെ എൻ്റെ ലങ്കാപുത്രിക്കും വേണ്ടിയാണ്. യുദ്ധഭൂമിയിലെത്തിയ രാവണൻ നിമിഷനേരം കൊണ്ട് വാനരപ്പടയെ ഛിന്ന ഭിന്നമാക്കി. വാനരപ്പടയുടെ മധ്യത്തിൽ തേജസ്വിനിയായ ശ്രീരാമനെ രാവണൻ ദർശിച്ചു. ശ്രീരാമനും രാവണനും നേർക്കുനേർ യുദ്ധഭൂമിയിലെത്തി. ശ്രീരാമനെ നോക്കി രാവണൻ പറഞ്ഞു, ഹേ കുമാര, നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ലങ്കയുടെ ലക്ഷ്മിയെ സ്വന്തമാക്കാനാണ്. ജീവനിൽ ഭയമുണ്ടെങ്കിൽ തിരിച്ചു പോകൂ. ജാനകിക്ക് പകരം നിനക്ക് അമൂല്യമായ രത്നങ്ങൾ ഞാൻ ദാനം ചെയ്യുന്നതായിരിക്കും. ശ്രീരാമൻ മറുപടി പറഞ്ഞു, പത്നിക്ക് പകരം ദാനം സ്വീകരിക്കാൻ ഞങ്ങൾ വെറും രാക്ഷസന്മാരല്ല, മനുഷ്യരാണ്. മറ്റൊരു വ്യക്തിയുടെ പത്നിയെ അപഹരിച്ച നിനക്ക് മരണശിക്ഷയിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇല്ല. നീ ബ്രഹ്മാവിൽ നിന്ന് പ്രാപ്തമാക്കിയിരിക്കുന്നത് വരമല്ല, ശിക്ഷയാണ്. ഇതോടെ നീ തിരിച്ചറിയും. 14 ലോകങ്ങളെയും വിറപ്പിച്ച യുദ്ധമാണ് പിന്നീട് നടന്നത്. അസ്ത്രങ്ങൾ കൂട്ടിമുട്ടുന്ന പ്രകമ്പനത്തിൽ ആകാശത്ത് മിന്നൽ പിളരുകൾ ഉണ്ടാകുകയും കടലിലെ തിരമാലകൾ ശക്തിയായി അടിക്കുകയും ചെയ്തു. ദീർഘസമയം തുടർന്ന യുദ്ധത്തിനൊടുവിൽ രാവണൻ്റെ 10 തലയും ശ്രീരാമൻ കൊയ്തെടുത്തു. ശ്രീരാമൻ്റെ കൈകൾ പിടിച്ചു പോകുന്ന ജാനകിയെ അർദ്ധബോധത്തിൽ രാവണൻ കണ്ടു. തൻ്റെ എല്ലാ ശക്തിയും എടുത്ത് രാവണൻ ഉറക്കെ വിളിച്ചു, പുത്രി, പോകരുത്. നാശത്തിലേക്കാണ് നീ പോകുന്നത്. വലിയ ദുരന്തത്തിലേക്കാണ് പോകരുത്. രാവണനെ തിരിഞ്ഞു നോക്കുന്ന ജാനകിയുടെ മുഖം ദർശിച്ച് രാവണൻ്റെ കണ്ണുകൾ പതുക്കെ അടഞ്ഞു. സീത ശ്രീരാമനോടൊപ്പം അയോധ്യയിലേക്ക് യാത്രയായി.